മാത്രമേ ഇതിൽ സംഭവിച്ചിട്ടുള്ളൂ. പൂർണ്ണമായും അറിഞ്ഞുകൊണ്ടും മനസ്സിലാക്കിയും തന്നെ ചെന്നാണ്ട് അത്ഭുതമൊന്നും സംഭവിച്ചിട്ടില്ല അതിനകത്ത്. ചേട്ടൻ അങ്ങനെ രാഷ്ട്രീയം അത്ര ചരിത്രമുണ്ടോ? ഇല്ല, ഞാനിങ്ങനെ പിഷാരടിയൊക്കെ പോയിട്ട് എന്താ സംഭവിച്ചത് പല രാജ്യങ്ങളിങ്ങനെ ഇറങ്ങാൻ നടക്കുന്ന സമയത്തേ നമ്മുടെ ഈ നാട്ടിലത്തെ രാഷ്ട്രീയക്കാരെ പോലെ തന്നെയാണോ മറ്റു സ്ഥലങ്ങളിലെല്ലാം? രാഷ്ട്രീയത്തിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം ഒന്ന് തന്നെയാണ്, പക്ഷേ അതിൻ്റെ രീതികൾ കുറേയും കൂടെ സിവിലൈസ്ഡ് ആയിട്ടുണ്ട് മറ്റു പലയിടത്ത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ നാട്ടിൽ മുഴുവൻ ബാനറും പോസ്റ്ററും കൊണ്ട് നടക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ നടക്കുമ്പോൾ പോലും നമ്മൾ അതിൻ്റെ ഒരു ബാനർ ചിലപ്പോൾ കാണുകയില്ല, ഒരു പോസ്റ്റർ കാണിയല്ല ഒരിടത്തും. ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് എല്ലാവരും അവനവൻ്റെ ആശയങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന ഇതിൽ മൊബൈൽ ഫോണിലൂടെയാണ്. ഈ കാലത്തും പിന്നെ എന്തിനാ ഈ പോസ്റ്റർ ഒട്ടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. വിളിച്ചു പറയുന്നത് എന്തിനാ, അനൗൺസ് ചെയ്യുന്നത് എന്തിനാ? സമര രീതി. ഇപ്പോൾ സമരത്തിന് നമ്മളിപ്പോൾ 3 പേര് കവലയിൽ ഇറങ്ങി നിന്ന് ഒരു കൊടിയും പിടിച്ച് നിന്നാൽ ആ നാട്ടുകാരെ കുറച്ച് പേരെ നമുക്ക് അറിയിക്കാവുന്നതല്ലാതെ അതിനേക്കാൾ എഫക്റ്റീവായ മാർഗ്ഗങ്ങൾ ഇന്നുണ്ടല്ലോ. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൂടെ? ഇത് നമ്മൾ ശരിക്ക് വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കൽ, നാടിന് സേവിക്കൽ, നാടിന് നന്മ ചെയ്യൽ എന്നൊക്കെ പറയുമെങ്കിലും എന്താണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജോലി എന്ന് ചിലരോട് ചോദിച്ചാൽ പോസ്റ്റർ ഒട്ടിക്കൽ, കൊടിപിടിക്കൽ, സമരം ചെയ്യൽ എന്ന് പറയും. ഒരു ജയിച്ച ആൾക്കോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് എത്തിയ ഒരാളാണ് പൊതുവേ ഈ അഡ്മിനിസ്ട്രേറ്റീവ് വർക്കിലോട്ട് എത്തുന്നുള്ളൂ. ഇപ്പം ഞാൻ ധർമ്മൻ്റെ പ്രചരണത്തിന് പോയപ്പം പെട്ടെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ധർമ്മനൊക്കെ എന്ത് രാഷ്ട്രീയമുള്ള ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ടുണ്ടോ? ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ജോബ് എന്നുള്ള നിലയിൽ ഇതൊന്നും പലപ്പോഴും ഇതിന്റെ ക്വാളിഫിക്കേഷൻ അല്ല. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അമേരിക്കയിലെ ഏതെങ്കിലും ഒരു പ്രസിഡന്റ് പോസ്റ്റർ ഒട്ടിച്ചതായിട്ട് പാർട്ടി പ്രവർത്തനം പോലും പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് പക്ഷേ ഇവിടെ 10 കേസ് വേണം. ഇവിടെ അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്. അത്തരം കുറെ കാര്യങ്ങൾ അതൊക്കെ മാറേണ്ട സമയമായി കേട്ടോ. നമ്മൾ വേറെ കോമാളിത്തരങ്ങളൊന്നും ഇനി ആവശ്യമില്ല സത്യത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വരാൻ. അതിന്റെ മാനദണ്ഡമായിട്ട് ഇതൊന്നും അല്ല വെക്കേണ്ടത്. ഇപ്പൊ പൊളിറ്റിക്സ് പഠിച്ചിട്ട് ആരെങ്കിലും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കുന്നില്ല ഇതുവരെ ആരും. അല്ലെ, നീ പഠിച്ചത് പൊളിറ്റിക്സ് ആണോ? ഞാൻ പഠിച്ചത് ശരിക്കും പൊളിറ്റിക്സ് പാസ്സായിട്ടുള്ള ആളാ. ചീത്ത വിളിച്ചോണ്ടൊക്കെ പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരു നല്ല ഒരു കളക്ടറായ ഒരാൾ അല്ലെങ്കിൽ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയ ഒരാൾ, സന്തോഷേട്ടനെ പോലെ ഒരാൾ. സന്തോഷേട്ടൻ ഇത്രയും ജനകീയനാണല്ലോ. അല്ലെങ്കിൽ വേണ്ട, ഇവിടെയുള്ള ഒരു വലിയ സിനിമാകാരനെ എടുത്തോ, ഒരു ബിസിനസ്സുകാരനെ എടുത്തോളൂ, ഇവരാര് ഇലക്ഷൻ നിന്നാലും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സാധ്യത കുറവാണ്, രക്ഷപ്പെടില്ല. കാരണം അത് രാഷ്ട്രീയക്കാരനല്ലെന്ന് പറയും. കാരണം രാഷ്ട്രീയത്തിനെയും ഒരു പ്രൊഫഷനായിട്ട് കാണുന്നുണ്ട്. ഇയാളുടെ കപ്പാസിറ്റി എന്താണ്, ഇയാൾ എന്തൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരാൻ ഇയാൾക്ക് പറ്റും, ഇയാൾ എന്തോരം ചെയ്യും എന്നുള്ളതിനൊക്കെ അപ്പുറമാണ് ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയം കാണുന്നത്. എന്തായാലും സന്തോഷം. അടുത്ത ബഹിരാകാശ യാത്ര അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഓണത്തിനേലും ഇരിക്കാൻ പറ്റും എന്ന് പ്രതീക്ഷ. കോവിഡിനെ ആശ്രയിച്ചിരിക്കും ഇതൊക്കെ. എന്തായാലും പിഷാരടി, വളരെയധികം സന്തോഷം. ഞാനും ഒരു സന്തോഷം പറയാം. കാരണം സന്തോഷേട്ടനെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ അനുകരിച്ചിട്ടുണ്ട്. ഒരു ചാനലിൻ്റെ 25ാം വർഷത്തിൻ്റെ അന്നൊക്കെ നമ്മൾ കണ്ടിട്ടും കാണുന്നൊക്കെ ഉണ്ടെങ്കിലും സത്യത്തിൽ ഈ പരിപാടി ഇപ്പം നമ്മളോട് ചില ഇൻ്റർവ്യൂകൾക്കൊക്കെ വിളിക്കുമ്പം നമ്മളൊരു പേപ്പർ എടുത്തിട്ട് ഗുണം ദോഷം എഴുതിയ സത്യത്തിൽ ഇപ്പം ചിലപ്പോൾ നമ്മുടെ പറയുന്ന ഓരോ വാക്കുകളും 2 തല